guys, welcome back to my YouTube channel Sibu Rocks. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ സ്ലൈം ഉണ്ടാക്കി എടുക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പ്ലേറ്റ് എടുക്കാം. പ്ലേറ്റ് എടുത്തതിന് ശേഷം ക്യാമലിൻ്റെ ഗ്ലൂ ഒഴിച്ചു കൊടുക്കാം. ക്യാമലിൻ്റെ ഗ്ലൂ തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വേറൊരു ഗ്ലൂവും കൊണ്ട് സ്ലൈം ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ അക്രിലിക് കളേഴ്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓപ്ഷനാണ്. ഞാനിവിടെ ബ്ലൂ കളറാണ് എടുക്കുന്നത്. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഫെവിഗം കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കളർ നമ്മൾ ഫെവിക്കോള് ഒഴിച്ചാൽ അത് മിക്സ് ആവത്തില്ല. അതുകൊണ്ട് ക്യാമലിൻ്റെ ഗ്ലൂ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾ കളർ ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ രണ്ട് ഗ്ലൂ അല്ലാതെ വേറെ ഏതെങ്കിലും ഗ്ലൂ ഉപയോഗിച്ചിട്ട് നിങ്ങൾ സ്ലൈം ഉണ്ടാക്കാൻ നോക്കിയാൽ നടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ക്യാമലിൻ്റെ ഗ്ലൂവും ഫെവിഗമും തന്നെ എടുക്കണം. നമ്മൾ ആക്ടിവേറ്റർ ആയിട്ട് ഉപയോഗിക്കുന്നത് ഫെവിഗം ആണ്. നമുക്ക് ഫെവിഗം കുറച്ചായിട്ട് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സ്ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.